നമസ്കാരം. ടുനെറ്റ് ന്യൂസ് കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നും മഴ പൊതുവെ കുറയുമെങ്കിലും നാളെ മുതൽ വീണ്ടും മഴയ്ക്ക് സാധ്യതയെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ വെതർ. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇന്നു മുതൽ 25 വരെ ശക്തമായ മഴയ്ക്കും നാളെയും മറ്റന്നാളും അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്നു കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗവും അറിയിച്ചു. ആഗോള മഴപ്പാത്തിയായ അറബിക്കടലിലേക്ക് എത്തുകയാണ്. ഇന്നു രാത്രിയിലും ചിലയിടങ്ങളിൽ മഴ ലഭിക്കുമെന്ന് വെതർ അറിയിച്ചു. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും മധ്യ വടക്കൻ ജില്ലകളിലും മഴ ലഭിക്കും. തൃശൂർ, പാലക്കാട്, മലപ്പുറം, ഈറോഡ്, സേലം, കോയമ്പത്തൂർ, തിരുപ്പൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭിക്കും. കഴിഞ്ഞ ദിവസം ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട അന്തരീക്ഷച്ചുഴി കന്യാകുമാരി കടലിനു സമീപം നിലകൊള്ളുന്നുണ്ട്. ഇതിൽ നിന്ന് രൂപം കൊണ്ട ഒരു ന്യൂനമർദ്ദ പാത്തിയും നിലവിലുണ്ട്. ശ്രീലങ്ക മുതൽ തെക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലേക്കാണ് ന്യൂനമർദ്ദ പാത്തി നീളുന്നത്. സംസ്ഥാനത്ത് ഇന്നും എല്ലാ ഭാഗങ്ങളിലും മഴ കുറഞ്ഞു നിൽക്കുമെങ്കിലും നാളെ മഴ വീണ്ടും ശക്തിപ്പെട്ടേക്കും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്നോ നാളെയോ എത്തും. ഇതോടെ അറബിക്കടലും ബംഗാൾ ഉൾക്കടലും മേഘരൂപീകരണം സജീവമാകും. അടുത്തയാഴ്ചയോടെ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടുകയും ചുഴലിക്കാറ്റ് വരെ ആകാനുള്ള ശക്തി സംഭരിക്കുകയും ചെയ്യും. ഈ സമയം ബംഗാൾ ഉൾക്കടലിൽ ആയിരിക്കുമെന്നും വെതർ അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.